എന്താണ് പഠിച്ചത്? അമൃതമെന്നുള്ള ഒരു ഭാഗം അല്ലേ. അതിൽ എന്താണ് മനസ്സിലായത്? അതെ, വിശപ്പിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലായി അല്ലേ. അപ്പൊ നമ്മ ഇനി തെരുവിലൊക്കെ ഇങ്ങനെ ഒരാൾ വിശന്നിരിക്കുന്ന കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യാ? അവരെ സഹായിക്കൂലേ? ആ, വെരി ഗുഡ്. അങ്ങനെ സഹായിക്കണം. എന്നിട്ട് നമ്മൾ എല്ലാവരും നന്മയുള്ള കുട്ടികളായിട്ട് മാറണം. ഓക്കെ. ആ, അപ്പൊ ഞാൻ ഇന്ന് വന്നത് മലയാളത്തിന്റെ പുതിയ പാഠഭാഗം എടുക്കാനാണ്. അപ്പൊ പാഠഭാഗത്തിന്റെ പേര് വെണ്ണ കണ്ണൻ. വെണ്ണക്കണ്ണൻ അതെ, കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്ത ഒരു ചെറിയൊരു കവിതയാണ്. അപ്പൊ വെണ്ണക്കണ്ണൻ എന്ന് കേൾക്കുമ്പോ തന്നെ എന്ത് മനസ്സിലായി? വെണ്ണ എന്ന് കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം അല്ലെ. വെണ്ണ കഴിച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ കണ്ണൻ എന്ന് പറഞ്ഞാലോ, അതെ, നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനാണല്ലേ കണ്ണൻ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ? അറിയോ? എന്തെങ്കിലും അറിയോ? ഇല്ലേ? ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ട് ഒന്നും കേട്ടിട്ടില്ല. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ. ഓ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണല്ലേ ഈ കഥ കേൾക്കണ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു കഥ പറഞ്ഞാലോ. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ള ഒരു കഥ പറയട്ടെ. ആ, അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ. അതായത് ഒരു ലോകത്ത് ദേവന്മാരും അതുപോലെ അസുരന്മാരും വാണിരുന്നു. അസുരന്മാരെന്ന് കൺഫ്യൂഷൻ ഉണ്ടോ? അസുരൻ എന്ന് പറഞ്ഞാല് ഈ ദുഷ്ടതയുള്ളവര്. ആ, അങ്ങനെ ഈ ദുഷ്ടതയുള്ളവരും അവിടെ ഉണ്ടായിരുന്നു, അസുരന്മാര്. അങ്ങനെ ഈ അസുരന്മാരെന്താ, ദേവന്മാരും അതുപോലെ മനുഷ്യന്മാരും ഒരുപാട് ദ്രോഹിച്ചിരുന്നു. അപ്പൊ അതിലൊരു കംസൻ എന്ന് പറഞ്ഞ അസുരനുണ്ട്. അയാൾ എന്തു, എല്ലാരും വല്ലാണ്ട് ദ്രോഹിക്കും. അങ്ങനെ ഈ ദ്രോഹം സഹിക്ക വയ്യാതെ ഈ മനുഷ്യരും അതുപോലെ ദേവന്മാരും കൂടിയിട്ട് മഹാവിഷ്ണുവിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മഹാവിഷ്ണുവിന്റെ അവിടെ എത്തിയിട്ട് മഹാവിഷ്ണുവോട് പറയാണ്, നമുക്ക് കംസനെ കൊണ്ട് തീരെ വയ്യ, അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണേ എന്ന് പറഞ്ഞിട്ട് കേണ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കേട്ട മഹാവിഷ്ണു തീരുമാനിച്ചു എന്തായാലും കംസനെ വധിച്ചേ പറ്റൂ. അങ്ങനെ ഒരു ദിവസം ഈ കംസന്റെ അനിയത്തിയായ ദേവകിയുടെ കല്യാണമായിരുന്നു. അപ്പൊ ദേവകി വസുദേവരും അതുപോലെ ഈ ദേവകിയും തമ്മിലുള്ള കല്യാണം നടക്കുന്നു. അപ്പൊ അവര് കല്യാണത്തിന്റെ ഭാഗമായിട്ട് ഘോഷയാത്ര ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു ഭീകരമായ ശബ്ദം വന്നു. അപ്പൊ ഭീകരമായ ശബ്ദം കേട്ടിട്ട് എല്ലാവരും ഞെട്ടിയില്ലേ. അപ്പൊ ഉണ്ട് ഒരു വലിയൊരു ശബ്ദത്തിൽ പറയുന്നതാണ്, എന്നാ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിച്ചിരിക്കുന്ന പറയുന്നു. അപ്പൊ എല്ലാരും ഞെട്ടിയായി, ഞെട്ടി. അതുപോലെ ആരും ഞെട്ടി, കംസനും ഞെട്ടി. കംസനാകെ ദേഷ്യം വന്നു. അതായത് സ്വന്തം അനിയത്തിന്റെ പുത്രനാണല്ലോ എന്നെ കൊല്ലെന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ദേഷ്യം വന്നിട്ട് സ്വന്തം അനിയത്തിയെയും അതുപോലെ അനിയത്തിയുടെ ഭർത്താവായ വസുദേവരെയും എന്താ തടങ്കലിൽ അടക്കും. എന്നിട്ട് അവിടെ കാവലാറ്റി പടയാളികളെയും വെക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്താ ഈ ദേവകിക്ക് ഏഴ് പുത്രന്മാര് ജനിച്ചു. ഈ ഏഴ് പുത്രന്മാരെയും അതിക്രൂരമായിട്ട് പാറയ്ക്കടിച്ചിട്ട് കംസൻ കൊന്നു കളയും. അപ്പൊ എട്ടാമത്തെ പുത്രനല്ലേ കൊല്ലു എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം ഈ തടങ്കലില് കാവൽ നിന്ന പടയാളികളില്ലേ, അവരെല്ലാരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് ആ ദേവകി എട്ടാമത്തെ പുത്രന് ജന്മം നൽകി. ജന്മം നൽകിയതിനു ശേഷം മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവരെ അവരോട് പറഞ്ഞു, എന്ത്, നമ്മുടെ അവരെ ലക്ഷ്യം എന്ന് പറയുന്നത് കംസനെ കൊല്ലണം എന്നല്ലേ. ആ ലക്ഷ്യം അവരോട് പറയുകയും പിന്നെ ഈ കുട്ടിയെ അങ്ങ് ദൂരെ യശോദ എന്ന ദമ്പതികൾ, യശോദ നന്ദഗോപാലൻ എന്ന ദമ്പതിമാർക്ക് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിയെ അവിടേക്ക് കൊണ്ടുപോവുകയും അവിടുത്തെ കുട്ടിയെ ഇവിടത്തേക്ക് കൊണ്ടുവരണമെന്നും പറയുന്നു. ഇത് കേട്ട നന്ദഗോപൻ എവിടത്തേക്ക് പോകുന്നു? അതെ, യശോദയിലേക്ക് പോകുന്നു. എന്നിട്ട് കുട്ടിയെ മാറ്റിയിട്ട് യശോദയുടെ കുട്ടിയും കൊണ്ട് ഈ തടവിലേക്ക് വരും. വന്നതിന് ശേഷം ഈ കുട്ടി പെട്ടെന്ന് കരയും. കരയുമ്പോ പടയാളികളെല്ലാം എണീറ്റു, ഉറങ്ങിയിട്ടല്ലേ ഉണ്ടായത്. അപ്പൊ പടയാളികളെല്ലാം എണീക്കും. എഴുന്നേറ്റിട്ട് ഈ കുട്ടിയിലെ വേഗം പോയി കംസനെ അറിയിക്കും, ആ എട്ടാമത്തെ കുട്ടി ജനിച്ചിട്ടുണ്ട്, നമുക്ക് അതിനെ കൊല്ലണ്ടേ. എന്നിട്ട് അങ്ങനെ ഈ കുട്ടിയെ എടുത്തിട്ട് പോകുന്ന സമയത്ത് കുട്ടി വഴുതി വീണു. അതിനുശേഷം ആ വഴുതി വീണ കുട്ടി ദേവിയായി മാറി എന്നാണ് വിശ്വാസം. അപ്പൊ
നമുക്കറിയാം അല്ലെ ആ എട്ടാമത്തെ കുട്ടി ആരാണ്? അതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ആ ശ്രീകൃഷ്ണൻ അവിടെ യശോദ നന്ദഗോപാൻ ദമ്പതിമാരെ കുട്ടിയായിട്ട് വളരുകയും അത് വലുതായതിനു ശേഷം എന്താ കംസനെ കൊല്ലുകയും ചെയ്യും. ഇതാണ് കഥ. അപ്പൊ നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത് വെണ്ണക്കണ്ണ് അല്ലെ, കൃഷ്ണന്റെ ഇത് കഥയാണ്. അപ്പൊ ഈ യശോദ നന്ദഗോപാലൻ അവരാണല്ലോ വളർത്തുന്നത്. അപ്പൊ ഈ ചെറിയ കുട്ടി ഉണ്ടായ സമയത്ത് നമ്മൾ ഒരുപാട് കുസൃതികൾ ചെയ്യൂലേ, ചെയ്യൂലേ? ആ അതുപോലെ കണ്ണന്റെ ചെറിയ കാലത്ത് ഒരുപാട് ലീലാവിലാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറെ കുസൃതികൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കവിതയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായ? ഓക്കെ, അപ്പൊ ഞാൻ ഈ കവിത ഒന്ന് വായിക്കാം. എല്ലാരും ശ്രദ്ധിക്കാം. വെണ്ണക്കണ്ണൻ സ്നാനവും ചെയ്തു നീയാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പഴണ ഞാൻ. ഇങ്ങനെയുള്ള നീക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓ മന പൈതൽ താൻ ഇങ്ങനെ ചൊല്ലിതൻ കോമള ചുണ്ടു പിളർക്കും നേരം. ഉണ്ണിക്കൈ തന്നിലേ വച്ചു നിന്നിടിനാൽ വെണ്ണ താൻ കൊണ്ടു പൊന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചി ചീരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നി നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കൈ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം. കയ്യിലെ വെണ്ണയെ പയ്യവേ വായിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചീരിച്ചുനാൽ വെണ്ണയും കൊണ്ടിങ്ങോ വന്നു. പിന്നെ വൈകാതെ വണ്ണമായി കഥവ പൈതത്തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൽ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനും വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തുമ കൊണ്ടഞ്ചിതമകയാൽ ചെഞ്ചമേ നിന്നു വിളങ്ങിതപ്പോൾ. ഇതാണ് വെണ്ണക്കണ്ണനല്ല കവിത. അപ്പൊ ഈ കവിത കൃഷ്ണകഥയിൽ നിന്ന് എടുത്തതാണ്. ആരാണ് ഈ കവിത എഴുതിയത്? ചെറുശ്ശേരിയാണ് ഈ കവിത എഴുതിയത്. ചെറുശ്ശേരിയെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ആ നമ്മുടെ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന ഒരാളാണ് എന്ത്? ചെറുശ്ശേരി അല്ലെ. നമ്മുടെ പ്രാചീന കവിത്രയത്തിൽ മൂന്നാൾക്കാരില്ലേ, അവരാരൊക്കെയാണ്? ഒന്ന് ചെറുശ്ശേരി, ഓക്കെ. രണ്ടാമത്തെ ആൾക്കാർ ആരാണ്? ആ എസ് എഴുത്തച്ഛൻ അല്ലേ. മൂന്നാമത്തെ ആളോ? ആ കുഞ്ചൻ നമ്പ്യാർ. ഇവര് മൂന്നാൾക്കാരാണ് എന്ത് പ്രാചീന കവിത്രയം എന്ന് പറയുന്നത്. അപ്പൊ ചെറുശ്ശേരിയുടെ ജീവിതകാലം 1475-ലും 1575-ലും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്ത് ജനിച്ചു എന്നാണ് വിശ്വാസം. കോലത്തുനാട്ടിലെ ഉദയവർമ്മ രാജാവിന്റെ സദസ്യനായിരുന്നു അദ്ദേഹം. രാജാവിന്റെ ആജ്ഞപ്രകാരം എഴുതിയതാണ് കൃഷ്ണഗാഥ. ഈ കൃഷ്ണഗാഥയെ കൃഷ്ണപ്പാട്ടും എന്നും പറയാറുണ്ട്. അപ്പോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ അല്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അണ്ണന്റെ കഥയൊക്കെ കേട്ടു, അതുപോലെ ചെറുശ്ശേരിയെ കുറിച്ച് മനസ്സിലാക്കി ഇല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മലയാളം നോട്ടിൽ കൃഷ്ണ വെണ്ണക്കണ്ണ് എന്ന് ഹെഡിങ് കൊടുക്കുക, അതിനുശേഷം ചെറുശ്ശേരിയെ കുറിച്ചിട്ട് എഴുതുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നന്നായിട്ട് പാഠഭാഗം വായിച്ചു നോക്കുക, ഈ കവിത നന്നായി പാടി നോക്കുക. അപ്പൊ നാളെ പിറ്റേ ദിവസം ഞാൻ ഈ കവിതയുടെ ആശയം കൊണ്ട് വരുന്നതായിരിക്കും. ഈ ആശയം നന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. ബൈ.